നമസ്കാരം. എപ്പോഴും നമ്മൾ കുക്കിംഗ് ആയിട്ടല്ലേ വരിക. ഇന്നൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് എൻ്റെ സ്വന്തം കിളിക്കുട്ടികളുടെ വീഡിയോ. അത് എൻ്റെ കയ്യിലിരിക്കാറായി. അപ്പം നമുക്ക് കയ്യിലിരിക്കുമോ അതിന് കളിപ്പിക്കണത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? വരും, നമുക്ക് പോവാം. ഇതാണ് എൻ്റെ കിളികള്. ഇപ്പൊ ഇതിന് ഞാൻ നന്നായി ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഉച്ചക്കേക്ക്. അപ്പൊ ഇതാണ് എൻ്റെ കയ്യിലിരിക്കുക. ഇത് അത്രയ്ക്കായിട്ടില്ല, ഇത് പ്രസവിക്കാനാണ്. ഇത് ഞാൻ ശല്യം ചെയ്യില്ല. അപ്പൊ നമുക്ക് മിട്ടൂസിനെ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ട്രേയിലാണ് അത് വരും. ഓ മൈ ഗോഡ്, അയ്യോ ഇത് കൊത്തെന്നാണ് എനിക്ക് പേടി. ഇത് കൊത്തണില്ലാണ്. ഇത് നല്ല ബേർഡാണ്. ഇതെനിക്ക് ഷെയ്ക്കിൻ്റെ ഒക്കെ തരും. ഇത് കണ്ടില്ലേ, നല്ലോണം ഷെയ്ക്കിൻ്റെ ഒക്കെ തരുത്. നല്ല കിളിയാണിത്. ഇതൊരു നല്ല കിളിയാണ്, എനിക്കിതിൻ്റെ ഇഷ്ടമാണ്. ഇനി കളിക്കാനായിട്ട് മിട്ടു എൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരാൾ കളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരാൾ കളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എൻ്റെ സുന്ദരിയാണ്. ഞാനൊരു സുന്ദരി എന്ന പേരിട്ടിട്ട് എനിക്കെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് സുന്ദരി എന്ന പേരിട്ടിരിക്കുന്നത്. മിട്ടു എവിടേക്കപ്പോൾ നമുക്ക് കളിക്കണ്ടേ? വാ വാ വാ, നല്ല കുട്ടി കേട്ടോ. ഇനി നമുക്ക് കളിക്കാവില്ലേ? അപ്പം നമ്മളെല്ലാവരും ഒരൊറ്റ കാര്യം, നിങ്ങൾ കിളികളെ വാങ്ങണമെങ്കിൽ മെയിനായി ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങൾ കേട്ടോ. ഞാൻ 3 കാര്യങ്ങളെ പറയുന്നത്. എനിക്ക് അത്രയ്ക്ക് അറിയില്ല കിളികളെ പറ്റി നോക്കാനുള്ളത്. ഒന്നാമത്തെ കാര്യം തേനയാണ് അതിൻ്റെ മെയിന്. കാരണം തേനയാണ് അതിൻ്റെ ഫുഡ്, വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ല. പിന്നെ തുളസി ഡെയിലി കൊടുക്കണം. അത് നമുക്ക് ഇഷ്ടംപോലെ കൊടുക്കാതെ. അത് പക്ഷേ ഒരുപാട് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് കൊടുത്താൽ അതിന് വയറിളക്കം ഉണ്ടാവും. ഇത് തന്നെയാണ് ചെറുതാണ്. ഇതൊക്കെ ഏതും ചെറുതാണ്. ഇത് അങ്ങനെ കാണാറുണ്ട്. ഇത് നല്ലതാണ്. കിളികൾക്ക് നന്നായി ശക്തി വരും, ഇമ്മ്യൂണിറ്റി കൂട്ടും. എനിക്ക് പറയാൻ പറ്റില്ല. ശരി, അപ്പോൾ ഇത് മുട്ടയിടാൻ സഹായിക്കും. അത് വേറെ മുട്ടയിടും. എൻ്റെ കിളി അത്രയ്ക്ക് മുട്ടയിടാനായിട്ട്, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. ഇത് മുട്ടയിടാൻ. ഇത് ചെറുതാക്കിയതാണ് കേട്ടോ. ഇത്രയ്ക്ക് വലുതായിരുന്നു ഇത്. ഇത് കൊത്തി ചെറുതായതാണ്. ഒരു പീസ് അവിടെ അടിയിൽ കിടക്കുന്നത്. പിന്നെ മെയിൻ കാര്യം ഇതാണ് അതിൻ്റെ വാട്ടർ സ്പ്രേ. ഇതതിൻ്റെ ഞാൻ ദിവസവും കുളിപ്പിക്കും. അത് രാവിലെയൊക്കെ ഞാൻ കുളിപ്പിക്കും. കാണിച്ചു തരാം നിങ്ങൾക്ക് വേണ്ടി. ജസ്റ്റ് ഒന്ന് ഒരു അടി അടിച്ച് കാണിച്ചു തരണോ ഗൈസ്? ഓ, കാണിച്ചു തരാം. ഇങ്ങനെ അടി അടിച്ചാൽ മതി. അത് കണ്ടോ? അതിന് ഇഷ്ടമായില്ല. അതിനെ ഞാൻ കുളിപ്പിക്കുന്ന കണ്ട എങ്ങനെയാണെന്ന്. ഇത് മിട്ടുവിന്. ചിന്നുവിനെ കണ്ട എങ്ങനെ കുളിപ്പിക്കണമെന്ന്. മിട്ടു താഴെ നിന്ന് നന്നായി കുളിക്കുന്നുണ്ട്. ചിന്നുവിന് അതിന് ഇഷ്ടമാണ്. കഴിഞ്ഞു. അപ്പം ഈ 3 കാര്യങ്ങളാണ്